നമസ്കാരം. ഗ്രന്ഥശാല പ്രവർത്തന രംഗത്തും കലാ സാംസ്കാരിക രംഗങ്ങളിലും ജില്ലയ്ക്കകത്തും പുറത്തും ഏറെ ശ്രദ്ധേയമായ മുണ്ടങ്ങാമറ്റം സഹൃദയ കലാവേദി ആൻഡ് ലൈബ്രറി സുവർണ ജൂബിലിയുടെ നിറവിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കലാവേദി അങ്കണത്തിൽ വെച്ച് MLA റോജി എം ജോൺ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ഗ്രന്ഥശാല സംഗമവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. വാർത്തകൾ വിശദമായി കാണാം. തുടർന്നുള്ള വർഷങ്ങളിലും അതുപോലെ തന്നെ കൃത്യമായി ഇടപെടലുകൾ നടത്തി ലൈബ്രറി പ്രസ്ഥാനത്തിന് തന്നെ തുടർന്നും മാതൃകയായി മുന്നോട്ട് പോകുവാനായിട്ട് ഈ സഹൃദയ കലാവേദി ലൈബ്രറിക്ക് സാധിക്കട്ടെ എന്ന് ഈ ജൂബിലി വർഷത്തിൽ ആശംസിക്കുന്നു. ഈ 50 വർഷം കാലം ഈ പ്രസ്ഥാനത്തെ ഈ കാണുന്ന നിലയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഇതിന്റെ മുഴുവൻ സാരഥികളെയും പ്രത്യേകം അഭിനന്ദിക്കുക. ഒരു തിരക്കുറി തന്നെയാണ്. കഴിഞ്ഞ 50 ആണ്ട് പിന്നിട്ട് ഈ നാട്ടിൽ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് ഒട്ടേറെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. നമുക്ക് ഇവിടുത്തെ പ്രവർത്തകർ, ഇവിടെ നിന്ന് വിദേശ ജോലി സ്വീകരിച്ചിട്ടുള്ള ഒട്ടേറെ സുഹൃത്തുക്കൾ അകമഴിഞ്ഞ് നമ്മളെ സഹായിച്ചത്, വർഷങ്ങളായി നടത്തി വരുന്ന വിദ്യാഭ്യാസ സഹായ നിധി വളരെ വലിയ ഒരു പ്രവർത്തനം. മറ്റൊന്ന്, സഹൃദയുടെ നേതൃത്വത്തിൽ എത്രയോ പാവ ജനങ്ങൾക്ക്, കിടപ്പാടമില്ലാത്തവർക്ക് വീട് വച്ച് നൽകിയിരിക്കുന്നു. ഈ സുവർണ ജൂബിലി വർഷത്തിലും അങ്ങനൊരു സ്മാരകത്തിലെ ഒരു ഭവനം നമ്മൾ നിർമ്മിച്ചു കൊടുക്കും. ഈ നാട് മുഴുവനും എല്ലാ ഇടവേളകളിലൂടെയും എല്ലാ വീട്ടുപടിക്കലും ചിരാതുകൾ കത്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ജൂബിലി വിളംബരം പ്രഖ്യാപിച്ചത്. നമ്മുടെ വിളംബരം, ജൂബിലിയുടെ വിളംബരം പരമറിയിച്ചത് അറിയാം. എല്ലാവരും അവർ ഉറപ്പുണ്ടായിരുന്നു ദീപം തെളിയിക്കാൻ, അല്ലേ? കൂട്ടുകൂടാതെ എല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ ഇന്നേ വരെ നിരവധി പരിപാടികൾ നമ്മുടെ ജൂബിലിയുടെ വിളംബര പരിപാടികളായി നടത്തി. തങ്ങളുടെ സഹോദരങ്ങളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നീതി ഉണ്ടാകും, അവിടെ സ്വാതന്ത്ര്യം ഉണ്ടാവും, വലിയ സമത്വവും ഉണ്ടാവും. അപ്പൊ സാഹോദര്യം സ്ഥാപിച്ച ഒരു സ്ഥലം, ഇതിന്റെ പ്രവർത്തനങ്ങളിൽ അംഗമാണ് അങ്ങനെയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉത്കൃഷ്ടമായ ലക്ഷ്യം. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു പുതിയ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ജോബി ജോസ്, ലൈഫ് കൊച്ചി റിപ്പോർട്ടർ.